രാവിലത്തെ നടത്തം ആരോഗ്യം വർദ്ധിപ്പിക്കും. രാവിലെ സ്ഥിരമായി നടക്കാൻ പോകുന്നവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. മോർണിംഗ് വാക്ക് അഥവാ രാവിലത്തെ നടത്തം വ്യായാമത്തിന്റെ മികച്ച രൂപമാണ്. ശരീരത്തിന് ആരോഗ്യവും ഊർജവും നൽകുമെന്ന് മാത്രമല്ല മനസ്സിന് സന്തോഷം നൽകാനും മോർണിംഗ് വാക്കിന് സാധിക്കും. പല അസുഖങ്ങൾക്കുമുള്ള ഒരു പ്രതിവിധി കൂടിയാണിത്. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ തീർച്ചയായും ചെയ്യേണ്ട ഒന്നാണ് മോർണിംഗ് വാക്ക്. രാവിലെ നടക്കുന്നത് ശരീരത്തിലെ അപചയ പ്രക്രിയ ശക്തിപ്പെടുത്തും. കൊഴുപ്പൊഴിവാക്കാനും ശരീരത്തിന്റെ തടി കുറയ്ക്കാനും ശരീരഭംഗി നേടാനും മോർണിംഗ് വാക്കിന് സാധിക്കും. തലച്ചോറിലേക്കുള്ള ഓക്സിജൻ പ്രവാഹം വർദ്ധിപ്പിക്കാനും തലച്ചോറിന്റെ പ്രവർത്തനം കൃത്യമായി നടക്കാനും രാവിലെയുള്ള നടത്തം സഹായിക്കും. നടക്കാനാകുന്ന സാഹചര്യത്തിലാണ് പലരും നടക്കുക. ഇതുകൊണ്ട് കാര്യമില്ല, നടക്കാവുന്നതിനേക്കാൾ വേഗത്തിൽ നടക്കണം, എന്നാലേ തടി കുറയും. സ്പീഡ് കൂട്ടിയാൽ അല്പം കഴിയുമ്പോൾ വിയർക്കും കിതയ്ക്കും, അപ്പോൾ നടത്തം സാവധാനത്തിലാക്കാം. അല്പം കഴിഞ്ഞ് വീണ്ടും സ്പീഡിൽ തന്നെ നടക്കുക. നിരപ്പായ സ്ഥലത്ത് കൂടി നടക്കാതെ കയറ്റിറക്കമുള്ള സ്ഥലങ്ങളിൽ നടക്കുന്നതാണ് തടി കുറയ്ക്കാൻ നല്ലത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിന് കൂടുതൽ ഊർജം ഉപയോഗിക്കേണ്ടി വരും. ഇത്തരം ഊർജോത്പാദനത്തിനായി ശരീരത്തിലെ കൊഴുപ്പ് ഉപയോഗിക്കും. ദിവസവും നടന്നാൽ മാത്രമേ ഗുണം ലഭിക്കൂ. വല്ലപ്പോഴും നടന്നാൽ തടി കുറയുക എന്ന ലക്ഷ്യം സാധിക്കാതെ വരും. ഒരേ സമയത്ത് ദിവസവും നടക്കുന്നത് ഉദ്ദേശിച്ച പ്രയോജനം നൽകും. ദിവസവും ഒരേ സ്ഥലത്ത് കൂടി നടക്കാതെ പല സ്ഥലത്ത് കൂടി നടക്കുക. ഒരു ദിവസം മണൽ നിറഞ്ഞ സ്ഥലത്താണെങ്കിൽ അടുത്ത ദിവസം കല്ലുള്ള സ്ഥലത്ത്, പിന്നീട് കയറ്റിറക്കവും മണ്ണുമുള്ള സ്ഥലത്ത്. ഇങ്ങനെ നടക്കുമ്പോൾ ശരീരത്തിന് കൂടുതൽ ആയാസപ്പെടേണ്ടി വരും. ഇത് തടി കുറയ്ക്കാൻ സഹായിക്കും. നടന്നതുകൊണ്ട് മാത്രം കാര്യമായില്ല, കൃത്യമായ ഭക്ഷണ ചിട്ടകളും പാലിക്കണം. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, നടക്കുന്നതിനൊപ്പം ഇത്തരം ചിട്ടകളും ആരോഗ്യം നന്നാക്കും. കൈകൾ രണ്ടും മുന്നോട്ടും പിന്നോട്ടും വീശി നടക്കണം. വേഗത്തിൽ നടക്കുന്നവർ 30 മിനിറ്റും സാവകാശം നടക്കുന്നവർ 1 മണിക്കൂറും നടക്കണം. കുടവയറുള്ളവർ വയറുള്ളിലേക്ക് പിടിച്ചാണ് നടക്കേണ്ടത്. നടത്തം തുടങ്ങുന്നവർ ആദ്യ ദിവസം തന്നെ വേഗത്തിൽ 30 മിനിറ്റ് നടക്കരുത്. സാവകാശം 10-20 മിനിറ്റ് നടന്നാൽ മതി. ക്രമേണ സമയവും വേഗവും കൂട്ടുക. തൂക്കം പെട്ടെന്ന് കുറയണമെന്ന് ആഗ്രഹിച്ച് നടക്കാൻ ഇറങ്ങുന്നവർ 10 മുതൽ 15 മിനിറ്റ് കൂടി അധികം നടക്കുക. ഇയർഫോണിലൂടെ പാട്ട് കേട്ടോ മൊബൈൽ ഫോണിലൂടെ സംസാരിച്ചോ നടക്കുന്നത് കൊണ്ട് ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യുമ്പോൾ ഇരുവശത്തുമുള്ള അഴികളിൽ ബലമായി പിടിച്ച് കുനിഞ്ഞു നടക്കരുത്. ഇത് നടുവേദനയ്ക്ക് കാരണമാകും. കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, കാൽവേദന, തലവേദന തുടങ്ങിയ പ്രശ്നങ്ങളുള്ളവർ അമിത വേഗത്തിൽ നടക്കുന്നത് വിപരീത ഫലം സൃഷ്ടിക്കും. നടക്കുമ്പോൾ മൂക്കിൽ കൂടി മാത്രം ശ്വാസം വിടുക. നടക്കാൻ തുടങ്ങും മുൻപ് കൂടുതൽ വെള്ളം കുടിക്കരുത്. നടക്കുന്നതിന് 20-30 മിനിറ്റെങ്കിലും മുൻപ് മാത്രം വെള്ളം കുടിക്കുക. അരമണിക്കൂറാണ് നടക്കാൻ തീരുമാനിച്ചതെങ്കിൽ ആ സമയം ആവുമ്പോഴേക്കും പെടുന്നനെ നിർത്താതെ നടത്തത്തിന്റെ വേഗം കുറച്ച് വിശ്രമിക്കുക. സ്ട്രെസ് കുറയ്ക്കുന്നതിനുള്ള നല്ലൊരു വഴിയാണ് മോർണിംഗ് വാക്ക്. രാവിലെ നടക്കുമ്പോൾ സ്ട്രെസ് ഹോർമോൺ കുറയും. കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് രാവിലെയുള്ള നടത്തം നല്ലതാണ്. ഇത് നല്ല കൊളസ്ട്രോൾ ആയ HDL കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇതുവഴി ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കും. ഗർഭിണികൾ രാവിലെ നടക്കുന്നത് അബോർഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. രാവിലെയുള്ള നടപ്പ് രക്തപ്രവാഹം വർദ്ധിപ്പിക്കും. ഇതുകൊണ്ട് തന്നെ ഇത് ഹൃദയത്തിന് നല്ലതാണ്. മോർണിംഗ് വാക്ക് പോകുന്നവർക്ക് രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കും. ഉറക്ക പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഈ മാർഗം പരീക്ഷിക്കാം. രക്തത്തിന്റെ ഗ്ലൂക്കോസിന്റെ അളവ് താഴ്ത്തുകയും ഇതിലൂടെ പ്രമേഹം നിയന്ത്രിക്കുകയും ജോലിയിലെ ടെൻഷൻ ഒഴിവാക്കുന്നതിനുള്ള നല്ലൊരു വഴി കൂടിയാണ് രാവിലത്തെ നടത്തം. തലച്ചോറിന് പ്രായമാകുന്നത് തടയാൻ നടത്തത്തിന് കഴിയും. പ്രായം കൂടുന്തോറും മസ്തിഷ്കത്തിലെ സർക്യൂട്ടുകളുടെ പരസ്പര ബന്ധം നഷ്ടപ്പെടുന്നത് തടയാൻ നടത്തം വഴി സാധിക്കും. 1 വർഷമെങ്കിലും വ്യായാമത്തിനായി നടക്കുന്ന പ്രായമായ വ്യക്തികളുടെ തലച്ചോറ് 20 വയസ്സുള്ള ചെറുപ്പക്കാരുടേതുപോലെ സജീവമായിരിക്കും. 60-80 പ്രായമുള്ള 70 പേരെ 1 വർഷം പഠന വിധേയരാക്കിയാണ് നടത്തവും തലച്ചോറിന്റെ പ്രായവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഗവേഷണം നടത്തിയത്. പെട്ടെന്ന് നടത്തം ശീലമാക്കിയതുകൊണ്ട് നേട്ടമുണ്ടാകില്ലെന്ന് പഠനത്തിൽ വ്യക്തമായി. മാത്രമല്ല ദേഹം അനങ്ങാതെയുള്ള നടത്തവും ഗുണം ചെയ്യില്ല. ശരീരത്തിന്റെ ഓരോ ഭാഗത്തും എത്ര സമ്മർദ്ദമാണ് ഉണ്ടാകുന്നതെന്നും തലച്ചോർ തിരിച്ചറിയും. തുടർച്ചയായി നടക്കുന്ന ഈ പ്രക്രിയയിലൂടെ തലച്ചോറിന്റെ കഴിവുകൾ തുരുമ്പെടുക്കാതെ നിരന്തരം പ്രവർത്തന സജ്ജമാവുകയാണ് ചെയ്യുക. അങ്ങനെ തലച്ചോർ നല്ല യുവത്വത്തിൽ ഇരിക്കും.